മോം, എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണ്. എനിക്ക് അവളെ കെട്ടണം. എന്റെ അവധി കഴിയുന്നതിന് മുമ്പ് എനിക്ക് അവളെ വിവാഹം കഴിക്കണം. എനിക്കറിയാം, അവൾ ഒരു പാവപ്പെട്ട പെൺകുട്ടിയാ അല്ലേ? നമുക്ക് ആ ബന്ധം അമ്മ, ഞാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ തീരുമാനിച്ചു. നിന്റെ സന്തോഷത്തിന് ഞാൻ എതിരല്ല മോനെ. പക്ഷേ നീ തെരഞ്ഞെടുത്ത വഴി നിനക്ക് കഷ്ടപ്പാടുകൾ മാത്രമേ അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ ഗർഭിണിയാണ്. എന്റെ മകനെ പോലെ നല്ല വെളുത്ത ഒരു ആൺകുഞ്ഞിന് നീ ജന്മം നൽകണം. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ദൈവം തരുന്നത് സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും. നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യം നിലനിർത്താൻ നമുക്കൊരു ആൺകുട്ടി വേണം. എന്റെ മോളെ പ്രസവത്തിന് കൊണ്ടുവന്നപ്പോ ഒരു പവന്റെ മാല ഇട്ടിരുന്നു. നിങ്ങളുടെ വീട്ടുകാർ കുറച്ച് പലഹാരങ്ങളെ കൊണ്ടുവന്നുള്ളൂ. അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങളുടെ കുടുംബം വലിയ ബുദ്ധിമുട്ടില്ല. നിന്റെ പ്രസവം എടുത്ത് ലീവ് എടുത്ത് നാട്ടിൽ വരാൻ അവനോട് പറഞ്ഞിരുന്നോ? ഇല്ലേ അമ്മേ, കുഞ്ഞിനെ കാണണമെന്ന് ചേട്ടൻ പറഞ്ഞു, അതുകൊണ്ട് വരുന്നു. ഞാൻ ഗർഭിണിയായിരുന്നപ്പോ ഒരിക്കലും വെറുതെ ഇരുന്നിട്ടില്ല. ഞാൻ കഠിനാധ്വാനം ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് സുഖപ്രസവം ലഭിച്ചത്. ഇതുപോലെ എല്ലാ സമയത്തും ഫോൺ വിളിച്ച് എന്തിനാണ് അവനെ ശല്യപ്പെടുത്തുന്നത്? അവനെ സമാധാനമായി ജോലി ചെയ്യാൻ അനുവദിക്കൂ. അമ്മേ, എന്റെ ഭർത്താവിനോട് സംസാരിക്കുമ്പോ എനിക്ക് കുറച്ച് സമാധാനം ലഭിക്കും. കുഞ്ഞിന് നിങ്ങളെപ്പോലെ കറുപ്പ് നിറം തന്നെയാണല്ലോ. എന്റെ മകനെ പോലെയാണെങ്കിൽ നല്ല നിറം കിട്ടുമായിരുന്നു. അത് പോരാഞ്ഞിട്ട് പെണ്ണും. എന്റെ മോളുടെ കുഞ്ഞ് വെളുത്തതും സുന്ദരവുമാണ്. എന്റെ കുഞ്ഞ് ഇരുണ്ടതോ വെളുത്തതോ ആണെങ്കിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ അവനെ ശ്രദ്ധിക്കും. എന്റെ ഭാര്യയെ അമ്മ ഒരു ശത്രുവിനെ പോലെ കാണുന്നു. ഒരു ചെറിയ കുട്ടിയോട് പോലും വെറുപ്പ് തോന്നാൻ എങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിന് കഴിയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നിന്റെ തോന്നലാണ്. ഞാൻ എന്റെ ഭാര്യയും കുട്ടിയെയും വിദേശത്തേക്ക് കൊണ്ടുപോവുകയാണ്. നിനക്ക് നിന്റെ അമ്മയേക്കാൾ വലുത് നിന്റെ ഭാര്യയാണല്ലേ? ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണം. പക്ഷേ നിങ്ങൾ അതിന് സമ്മതിക്കില്ല. ഞാൻ സങ്കല്പിച്ച മരുമകളെ എനിക്ക് കിട്ടിയില്ല. എന്റെ ഭാര്യയും കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. ഞങ്ങൾ തിരികെ വരാം. ഞാൻ നിങ്ങളെ എത്ര കഷ്ടപ്പെട്ടാ വളർത്തിയത്.